സംസ്ഥാനത്തെ ആദ്യ ഹരിത കാരാഗൃഹമായി മൂവാറ്റുപുഴ സബ് ജയിൽ. നഗര ഹരിതവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജയിലിൽ പദ്ധതി ആവിഷ്കരിച്ചത്. മൂവാറ്റുപുഴ നഗരസഭയുടെ നേതൃത്വത്തിലാണ് സബ് ജയിലിൽ ഹരിതവൽക്കരണം നടത്തുന്നത്. 70 സെന്റ് സ്ഥലത്താണ് മൂവാറ്റുപുഴ സ്പെഷ്യൽ സബ് ജയിൽ പ്രവർത്തിച്ചു വരുന്നത്. 100 തടവ് പുള്ളികൾ ഇവിടെയുണ്ട്. പ്രതിദിനം 40 കിലോഗ്രാമോളം ജൈവ മാലിന്യങ്ങളാണ് പുറന്തള്ളുന്നത്. ഇതിനു പുറമെ അജൈവ മാലിന്യങ്ങളുമുണ്ട്. ഇവ സംസ്കരിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗര ഹരിതവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ജയിലിൽ പദ്ധതി ആവിഷ്കരിച്ചത്. സംസ്ഥാനത്ത് തന്നെ ജയിൽ കേന്ദ്രീകരിച്ച് ആദ്യമായി പദ്ധതി നടപ്പാക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. സംരക്ഷിത മേഖല എന്ന നിലയിൽ നഗരസഭാ ശുചീകരണ തൊഴിലാളികൾക്കോ മറ്റുള്ളവർക്കോ ജയിൽ വളപ്പിൽ ദൈനംദിനം പ്രവേശിക്കുന്നതിനും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും തടസ്സങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജയിലിൽ മാത്രമായി പ്രത്യേക പദ്ധതിക്ക് രൂപം നൽകിയത്. ജൈവമാലിന്യങ്ങൾ ജയിൽ വളപ്പിൽ തന്നെ സംസ്കരിക്കാൻ ക്രമീകരണം ഏർപ്പെടുത്തി. 60,000 രൂപ ചെലവഴിച്ച് ഇതിനായി ബയോ കമ്പോസ്റ്റ് യൂണിറ്റ് സ്ഥാപിച്ചു. ഇതോടൊപ്പം പരിസര പ്രദേശം ഹരിതാഭമാക്കുന്നതിന് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കും. അജൈവ പാഴ്വസ്തുക്കൾ എല്ലാ മാസവും ഹരിതകർമ്മസേന നീക്കം ചെയ്യും. പച്ചക്കറി കൃഷി ജയിൽ അധികൃതരുടെ നേതൃത്വത്തിൽ ആരംഭിക്കും. അജൈവ മാലിന്യങ്ങൾ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വളം ഈ കൃഷിക്കായി ഉപയോഗിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം നഗരസഭാ ചെയർമാൻ PP എൽദോസിൻ്റെ അധ്യക്ഷതയിൽ ഡീൻ കുര്യാക്കോസ് MP നിർവഹിച്ചു. ജയിൽ വളപ്പിൽ നടന്നതിനുള്ള പച്ചക്കറി തൈകൾ ജയിൽ സൂപ്രണ്ട് S. വിഷ്ണു MPയിൽ നിന്നും ഏറ്റുവാങ്ങി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM അബ്ദുൽസലാം, നിസ അഷ്റഫ്, അജി മുണ്ടട്ട്, പ്രമീള ഗിരീഷ് കുമാർ, വാർഡ് കൗൺസിലർ ജിനു ആന്റണി, കൗൺസിലർമാരായ KG അനിൽകുമാർ, അസം ബീഗം, PM സലീം, ജോർജ് ജോളി മണ്ണൂർ, ബിന്ദു ജയൻ, അമൽ ബാബു, നെജില ഷാജി, ഹെൽത്ത് ഇൻസ്പെക്ടർ വിൻസെന്റ് KV തുടങ്ങിയവർ പ്രസംഗിച്ചു. എല്ലാ അർത്ഥത്തിലും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിക്ക് അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ഈ സ്പെഷ്യൽ സബ് ജയിൽ. അതിൻ്റെ പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇവിടെ നിന്നുമുള്ള മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കപ്പെടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരിക എന്നുള്ളത്, അതിൻ്റെതായ നിലയിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകട്ടെ. ജയിലിൻ്റെ ഈ ഒരു അന്തരീക്ഷം മെച്ചപ്പെട്ട നിലയിൽ ആകുന്നതിന് വേണ്ടി മിക്കവാറും നമ്മുടെ ജയിലുകളെല്ലാം എല്ലാ അർത്ഥത്തിലും കൂടുതലായി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ മൂവാറ്റുപുഴ.